ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു പ്രണയം മനോഹരമായി ചൊല്ലുന്ന ഒരു മറുപേർ മാത്രമാണെന്ന്. ആളുകൾ വരുന്നത് സ്വന്തം ദാഹം തീർക്കാനാണെന്ന് കൂടെ നിൽക്കാമെന്ന് വാക്ക് നൽകി ഓരോ നിമിഷവും പോകാനുള്ള വഴിയിലേക്കു കണ്ണോടിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു എല്ലാവരും പറയുന്നതാണ് സത്യമെന്ന്. പ്രണയത്തിൽ വേദനയുണ്ട്, വഞ്ചനയുണ്ട്. ഒരു ബന്ധത്തിന്റെ വേർ പിടിപ്പിക്കാൻ മണ്ണിളക്കാനും വെയിലേൽക്കാനും മഴ കാത്തിരിക്കാനും ആർക്കും മനസ്സില്ലെന്ന്. ത്യാഗത്തിൽ ലാഭമില്ലാത്തതിനാൽ എല്ലാവരും ഒടുവിൽ നടന്നകലുന്നുവെന്ന്. പ്രണയം പോയിടത്ത് ശേഷിക്കുന്നത് ഏകാന്തത മാത്രം. മടങ്ങിവരാത്ത ഒരാളിലേക്കു ഇന്നും തുറന്നു കിടക്കുന്ന ഒരു വാതിലും അണയാതെ കിടക്കുന്ന ഒരു ദാഹവും. ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു എൻ്റെ ഊഴം വരുമ്പോൾ ഞാനും അതുതന്നെ ചെയ്യുമെന്ന്. ഒരാളുടെ സ്നേഹം എൻ്റെ ശ്വാസത്തിനുമേൽ ഭാരമാകുമ്പോൾ, അവരിൽ നിന്ന് എനിക്ക് വേണ്ടതെല്ലാം ലഭിച്ചു കഴിയുമ്പോൾ, എൻ്റെ ഉള്ളിലും അതേ ശൂന്യത, അതേ അസ്വസ്ഥത, ഓടിപ്പോകാനുള്ള അതേ വെമ്പൽ. ചുവരുകൾ മെല്ലെ അടുത്തുവരുന്ന ഒരു മുറിയുടെ ശ്വാസം മുട്ടൽ പോലെ ഉണരുമെന്ന്. അപ്പോൾ ഒരു പക്ഷേ അവൾ പോയതെന്തിനെന്ന് എനിക്ക് മനസ്സിലാകും. ഞാൻ അവളുടെ മുന്നിൽ വിറച്ചു നിന്നപ്പോൾ എൻ്റെ കണ്ണുകളിൽ ആരാധനയും എൻ്റെ മൃദുവായി വിറയുന്ന വിരലുകളിൽ നന്ദിയും നിറഞ്ഞു നിന്നപ്പോൾ, അവളുടെ പ്രണയകാലം നിശബ്ദമായി കടന്നുപോയി കഴിഞ്ഞിരുന്നു. എനിക്കായി അവളുടെ കണ്ണുകളിലെ നനവ് വറ്റിപ്പോയിരുന്നു. എന്നെക്കുറിച്ചുള്ള അവളുടെ അവസാന കൗതുകവും കൊമ്പിൽ പിടിച്ചു നിന്ന് അവസാന ഇലയെപ്പോലെ ഒരു ചെറുകാറ്റിൽ വേർപെട്ട് ശബ്ദമില്ലാതെ വീണുപോയിരുന്നു. അങ്ങനെ ഞാൻ അവളുടെ കഥയിൽ ശേഷിച്ചു. ഒരിക്കൽ അതിയായി സ്നേഹിക്കപ്പെട്ടിരുന്ന, പിന്നീട് ഉച്ചരിക്കപ്പെടാതെ പോയ ഒരു പേര് മാത്രം. ഞാനിതെല്ലാം വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു, കാരണം എല്ലാവരും ഇതുതന്നെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ നിന്നെ നോക്കുമ്പോൾ, നിന്റെ പാഞ്ഞുരടക്കുന്ന കണ്ണുകളിൽ ആ പഴയ അസ്വസ്ഥതയെ തിരിച്ചറിയുമ്പോൾ, നീയുമേറെ നാൾ എൻ്റെ അരികിൽ നിൽക്കില്ലെന്ന് എൻ്റെ ഹൃദയം അറിഞ്ഞിട്ടു. നിനക്ക് സ്നേഹിക്കാൻ കഴിയില്ലെന്ന് വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. ഒരു പക്ഷേ നീയും എന്നെ പോലെ അതേ പ്രണയത്തെയാണ് തേടുന്നത്. പക്ഷേ അതിൻ്റെ വിത്ത് എന്നോടൊപ്പം വിതച്ച് വർഷങ്ങളോളം അതിനെ നനച്ച്, വെയിലിലും മഴയിലും അതിൻ്റെ അരികിൽ നിന്നുകൊണ്ട് ഒരു വിളവായി പാകമാകുന്നത് വരെ